ദക്ഷിണേഷ്യൻ ഗെയിംസിൽ ഇരട്ട സ്വർണം നേടി രാജ്യാന്തര മത്സരവേദിയിലേക്ക് ശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ് മലയാളി താരം മയൂഖ ജോണി. ട്രിപ്പിൾ ജമ്പിലും ലോങ് ജമ്പിലും സ്വർണം നേടിയ മയൂഖ ജോണി യേതു കൃഷ്ണമായി സംസാരിച്ചു. സാഫ് ഗെയിംസിൽ ലോങ് ജമ്പിലും ട്രിപ്പിൾ ജമ്പിലും സ്വർണം നേടിയ മയൂഖ ജോണി നമ്മളോടൊപ്പം ചേരുന്നു. മയൂഖ, ഇരട്ട സ്വർണമാണ്, എങ്ങനെ? ദൈവത്തിന് നന്ദി, രണ്ട് ഗോൾഡ് എടുക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. വിചാരിച്ച ഒരു പെർഫോമൻസിലോട്ട് വന്നില്ലെങ്കിലും ഈ സീസണിലായത്തെ കോമ്പറ്റീഷനിൽ വലിയ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റി, അതാണ് സന്തോഷം. ലോങ് ജമ്പിൽ അഞ്ജു ബോബി ജോർജിൻ്റെ റെക്കോർഡ് തകർത്തൊരു പെർഫോമൻസ് ആയിരുന്നു, പ്രതീക്ഷിച്ചൊരു പ്രകടനം പുറത്തെടുക്കാൻ കാഴ്ച ലോങ് ജമ്പിൽ? ലോങ് ജമ്പ് കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പുതിയ കോച്ചിൻ്റെ അണ്ടറിലാണ് ട്രെയിനിങ് ചെയ്യുന്നത്. ടെക്നിക്കലും ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പം രണ്ടൊന്ന് കോമ്പറ്റീഷനുകൾ ചെയ്താലേ നല്ലൊരു പെർഫോമൻസിലോട്ട് വരാൻ പറ്റുള്ളൂ. എനിവേ, ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. കുറേ നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മയൂഖ ഇത്തരത്തിൽ ഒരു മികച്ച പെർഫോമൻസിലേക്ക് വരുന്നത്, അതിനെങ്ങനെ ഒരു കാണുന്നത്, ഒരു തിരിച്ചു വരവിൻ്റെ ഒരു തുടക്കം? ഇത് ഒളിമ്പിക്സ് ഇയർ ആണ്, അപ്പം ക്വാളിഫൈ ചെയ്യണം, ഒളിമ്പിക്സിൽ നല്ലൊരു പെർഫോമൻസ് ചെയ്യണം എന്നുള്ളൊരു ഇതോടെയാണ് ഈ വർഷം പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു റൊമേനിയൻ കോച്ച് ഞങ്ങൾക്കിപ്പോൾ ഫുൾ ജംപ്സ് ടീംസിനായിട്ടുണ്ട്. അപ്പം ഈ വർഷം നന്നായി ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. യോഗ്യത, അടുത്ത മത്സരങ്ങൾ ഏതൊക്കെയാണ്, ലക്ഷ്യം ഏതൊക്കെയാണ് അടുത്ത് വരാൻ പോകുന്ന മീറ്റുകളുടെ കാര്യം? മെയിനായിട്ട് ഈ മാസം തന്നെ 19 ദോഹയിൽ വെച്ച് ഏഷ്യൻ ഇൻഡോർ മീറ്റ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇനി വരുന്ന കോമ്പറ്റീഷൻ അതാണ്. അത് കഴിഞ്ഞ് പിന്നെ മാർച്ചോടുകൂടി ഗ്രാൻഡ് പ്രിക്സുകൾ, അത് കഴിഞ്ഞ് ഇൻവിറ്റേഷൻ മീറ്റുകൾ രണ്ടുമെന്നെണ്ണം കിട്ടുമെന്ന് വിചാരിക്കുന്നു. വളരെ എല്ലാ ആശംസകളും നേരുന്നു, അഭിനന്ദനങ്ങളും നേരുന്നു.